ഓഹരി വിപണിയിൽ ഇറങ്ങാൻ ഒരുങ്ങി നോൺ ബാങ്കിംഗ് സാമ്പത്തിക സ്ഥാപനമായ ഐ സി എൽ ഫിൻകോർപ്പ്. 15 മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കുമെന്ന് ഐ സി എൽ ഫിൻകോർപ്പ് എം ഡി കെ ജി അനിൽകുമാർ പറഞ്ഞു. ദക്ഷിണേന്ത്യയിലാകെ 153 ശാഖകൾ. ഒറീസ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ ഉടൻ ശാഖകൾ തുറക്കും. കൊൽക്കത്ത ആസ്ഥാനമായ സേലം ഈറോഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയെ ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാനഘട്ടത്തിലാണ്. വളർച്ചയുടെ പാതയിലാണ് ഐ സി എൽ ഫിൻകോർപ്പ്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ പണം വായ്പ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഏത് ലോണായാലും, അത് ബിസിനസ് ലോണായാലും വെഹിക്കിൾ ലോണായാലും ഏറ്റവും കുറഞ്ഞ നിരക്ക് നമ്മുടെ നിരക്ക് തന്നെയാണ്. അവിടെ ഗോൾഡ് ലോൺ രംഗത്ത് ഐ സി എൽ ഡിമാൻഡ് ചെയ്യുന്നത് പെർ എല്ലാ മാസത്തിലും പെർ മന്ത് നമുക്ക് അത് ഇൻട്രസ്റ്റ് പെമിറ്റ് ചെയ്യണം, ഇൻട്രസ്റ്റ് അടയ്ക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. അത് പബ്ലിക് ഓഫർ ഡിക്ലെയർ ചെയ്തു, അതും കഴിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ ഒരു അവസാന സ്റ്റേജിലാണ്. അപ്പോൾ ആ കമ്പനി എടുത്തുകൊണ്ട് റീമർജിംഗ് പ്രോസസ്സിലൂടെ ഐ സി എൽ ഫിൻകോർപ്പ് വരുന്ന ഒരു 15 മാസത്തിനുള്ളിൽ തന്നെ ലിസ്റ്റഡ് ആകുക എന്നതാണ് ഇപ്പോൾ നമ്മുടെ ഒരു പ്രധാന ലക്ഷ്യം. സ്വർണ വായ്പയിലാണ് ഐ സി എൽ ഫിൻകോർപ്പ് പ്രധാനമായും ശ്രദ്ധയൂന്നുന്നത്. ബിസിനസ്, വാഹന വായ്പകളുമുണ്ട്. ഇടപാടുകളിലെ സുതാര്യതയാണ് വിജയരഹസ്യമെന്ന് ഐ സി എൽ ഫിൻകോർപ്പ് വ്യക്തമാക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, തൃശൂർ.